ನಾಮ ಸಂಕೀರ್ತನಂ ಗೋವಿಂದ ಗೋವಿಂದ ಅಗಜಾನನ ಪದ್ಮಾಕಂ ಗಜಾನನ ಮಹರ್ನಿಶಂ ಅನೇಕದಂತಂ ಭಕ್ತಾನಾಂ ಏಕದಂತಮುಪಾಸ್ಮಹೇ ಶ್ರೀ ಮಹಾಗಣಪತಯೇ ನಮಃ. ಗುರವೇ ಸರ್ವಲೋಕಾನಾಂ ಭಿಷಜೇ ಭವರೋಗಿಣಾಂ ನಿಧಯೇ ಸರ್ವವಿದ್ಯಾನಾಂ ಶ್ರೀದಕ್ಷಿಣಾಮೂರ್ತಯೇ ನಮಃ. ಅಸ್ಮದ್ಗುರುಚರಣಾರವಿಂದಾಭ್ಯಾಂ ನಮಃ. ಜ್ಞಾನಾನಂದಮಯಂ ದೇವಂ ನಿರ್ಮಲಸ್ಫಟಿಕಾಕೃತಿಂ ಆಧಾರಂ ಸರ್ವವಿದ್ಯಾನಾಂ ಹಯಗ್ರೀವಮುಪಾಸ್ಮಹೇ ಶ್ರೀಹಯಗ್ರೀವಮೂರ್ತಯೇ ನಮಃ. ಸರಸ್ವತಿ ನಮಸ್ತುಭ್ಯಂ ವರದೆ ಕಾಮರೂಪಿಣಿ ವಿದ್ಯಾರಂಭಂ ಕರಿಷ್ಯಾಮಿ ಸಿದ್ಧಿರ್ಭವತು ಮೇ ಸದಾ. ಶ್ರೀಮಹಾಸರಸ್ವತ್ಯೇ ನಮಃ. ಉಮಾ ಕೋಮಲಹಸ್ತಾಬ್ಜ ಸಂಭಾವಿತಲಲಾಡಕಂ ಹಿರಣ್ಯಕುಂಡಲಂ ವಂದೇ ಕುಮಾರಂ ಪುಷ್ಕರಸ್ರಜಂ ಪೆಟ್ಟಿವೇಲ್ಮುರುಗನಕ ಹರಹರೋಹರ ಭೂತನಾಥ ಸದಾನಂದ ಸರ್ವಭೂತದಯಾಪರ ರಕ್ಷ ರಕ್ಷ ಮಹಾಬಾಹೋ ಶಾಸ್ತ್ರೇ ತುಭ್ಯಂ ನಮೋ ನಮಃ. ಸ್ವಾಮಿಯೇ ಶರಣಮಯ್ಯಪ್ಪ. ಕೋಮಳಂ ಪೂಜಯನ್ ವೇಣುಂ ಶ್ಯಾಮಳೋಯಂ ಕುಮಾರಕಃ ವೇದವೇದ್ಯಂ ಪರಂ ಬ್ರಹ್ಮ ಭಾಸದಾಂಬುರದೋ ಮಮ. ಸಾಯಂಕಾಲೇ ವನಾಂದೇ ಕುಸುಮಿತ ಸಮಯೇ ಸೈಗದೇ ಚಂದ್ರಿಕಾಯಾಂ ತ್ರೈಲೋಕ್ಯಾಕರ್ಷಣಾಂಗಂ ಸುರವರಗಣಿಗಾ ಮೋಹನಾಭಾಂಗಮೂರ್ತಿಂ ಸೇವ್ಯಂ ಶೃಂಗಾರಭಾವೈಃ ನವರಸಭರಿದೈಃ ಗೋಪಕನ್ಯಾಸಹಸ್ರೈಃ ವಂದೇಹಂ ರಾಸಕೇಳೀರತಮತಿಸುಭಗಂ ಪಶ್ಯ ಗೋಪಾಲಕೃಷ್ಣಂ. ಆನೀಲಸ್ವಶ್ನಕೇಶಂ ಜ್ವಲಿತಮಕರಸತ್ಕುಂಡಲಂ ಮಂದಹಾಸಸಂಧ್ಯಾರ್ದ್ರಂ ಕೌಸ್ತುಭಶ್ರೀಪರಿಗದ ವನಮಾಲೋರುಭಾರಾಭಿರಾಮಂ ಶ್ರೀವಲ್ಸಾಂಗಂ ಸುಬಾಹುಂ ಮೃದುಲಸದುತರಂ ಕಾಂಚನಛಾಯಜೇಲಂ ಚಾರು ಸಿಂಧೂರುಮಂಭೋರುಹ ಲಳಿತಪದಂ ಭಾವಯೇಹಂ ಭವಂದಂ. ಶ್ರೀಕೃಷ್ಣ ಗೋವಿಂದ ಹರೇ ಮುರಾರೇ ಶ್ರೀನಾಥ ನಾರಾಯಣ ವಾಸುದೇವ. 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 ಸರ್ವತ್ರ ಗೋವಿಂದ ನಾಮ ಸಂಕೀರ್ತನಂ ಗೋವಿಂದ ಗೋವಿಂದ. ಮೋಕ್ಷಾಪ್ತಿ ಸಾರತರ ಭಾಗವದಾಖ್ಯದಗ್ನೋ ನಾರಾಯಣೀಯ ನವನೀತ ಮಹೋ ಗೃಹೀತ್ವಾ ಮಾಯಾಮಯೌಘ ಪರಿತಪ್ತ ಜನಾಯ ಯೋಗಾತ್ ನಾರಾಯಣ ಅವನಿಸುರಾಯ ನಮೋಸ್ತು ತಸ್ಮೈ. ಗಂಗಾಗೀತಾಜಗಾಯತ್ರ ಬಿಜ ತುಳಸಿಕಾ ಗೋಪಿಕಾ ಚಂದನಂ ತದ ಸಾಳಗ್ರಾಮಾಭಿಪೂಜಾ ಪರಪುರುಷ ತಥಾ ಏಕಾದಶೀ ನಾಮವರ್ಣಾಃ ಏತಾನ್ಯಷ್ಟಾಭ್ಯಯತ್ನಾನಯಿ ಕಲಿಸಮಯೇ ತ್ವತ್ಪ್ರಸಾದ ಪ್ರವರ್ಧ್ಯಾ ಕ್ಷಿಪ್ರಂ ಮುಕ್ತಿ ಪ್ರದಾನೀ ತಪಿತಗುರು ಋಷಯಃ ತೇಷು ಮಾಂ ಸಜ್ಜಯೇಧಾಃ. ಬಲ ಸಮೇತ ಬಲಾನುಗದೋ ಭವಾನ್ ಪುರಮಗಾಹದ ಭೀಷ್ಮ ಕಮಾನಿತಃ ದ್ವಿಜಸುದಂ ತುದುಪಾಗಮವಾದಿನಂ ಧೃತರಸಾತರಸಾ ಪ್ರಣನಾಮಸಾ. ಭುವನಕಾಂದಮವೇಕ್ಷ್ಯ ಭವದ್ಬಭುಃ ನೃಪಸುದಸ್ಯ ನಿಶಮ್ಯ ಚ ಚೇಷ್ಟಿತಂ.
विपुलखेदजुषां पुरवासिनां सरुदितैरुदितैरगमन्निशां तदनुवन्दितुमिन्दुमुखी शिवां विहितमङ्गलभूषणभासुरा निरगमद्भवदर्पितजीविता स्वपुरतः पुरतः सुभटावृता कुलवधूभिरुपेत्य कुमारिका गिरिसुतां परिपूज्य च सादरं मुहुरया च तत्पदपङ्गजे निपतिता पतितां तव केवलम् समवलोककुतूहलसङ्गुले नृपकुले निभृतं त्वयि च स्थिते नृपसुता निरगाद्गिरिजालयात् सुरुचिरं रुचिरञ्जितदिग्मुखा भुवनमोहनरूपरुचातया विवशिदाखिलराजकदम्बया त्वमपि देव कटाक्षविमोक्षणैः प्रमदया मदयाञ्च कृषे मनात् क्वनु गमिष्यसि चन्द्रमुखीतितां सरसमेत्य करेण हरन् क्षणात् समधिरोऽप्यगतं त्वमपाहृदाः भुवि ततो निनदो द्विषां क्वनु गदः पशुपाल इति कृधा प्रतरणाय दुभिश्च जिता नृपाः न तु भवानुदचाल्यततैरहो पिशुनकैशुनकैरिव केसरी तदनुरुक्मिणमागदमाहवे वधमुपेक्ष्य निबध्य विरूपयन् हृदमदं परिमुच्य बलोक्तिभिः पुरमया रमया सह कान्तया नवसमागमलज्जितमानसां प्रणयकौतुकदृम्भितमन्मथाम् अरमय खलु नाथ यदा सुखं रहसितां हसितां शूलसन्मुखीं विविधनर्मभिरेव महर्निशं प्रमदमाकलयन् पुनरेकदा ऋजुमते किल वक्रगिरा भवान् वरतनोरदनो ददिलोलतां तदधिकैरदलाळनकौशलैः प्रणयिनीमधिगं सुखयन्निमाम् अयि मुकुन्ध भवच्चरितानि नः प्रगततां गदतान्तिमपाकुरु श्रीगुरुवायूरप्प शरणम् നാരായണ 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 സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഭഗവത് സ്വരൂപങ്ങളായ സജ്ജനങ്ങൾക്ക് വിനീതമായ നമസ്കാരം. നാം ശ്രീമന്നാരായണീയം ദശകം 78 രുക്മിണി ശ്രീകൃഷ്ണ ഭഗവാന് അയച്ച സന്ദേശത്തെക്കുറിച്ച്, ദ്വിജൻ്റെ കയ്യിൽ അയച്ച സന്ദേശത്തെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കി. ആ സന്ദേശം കിട്ടേണ്ട താമസം, രുക്മിണിയെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്ന ഭഗവാൻ തേരൊരുക്കി ആ ദ്വിജനെയും കയറ്റി കുണ്ടിനത്തിലേക്ക് പുറപ്പെടുകയായി. 79 ദശകമാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. ഈ ദശകത്തിൽ രുക്മിണി ഹരണമാണ് വർണ്ണിക്കപ്പെട്ടിട്ടുള്ളത്. 1 ശ്ലോകം നോക്കൂ. ബലസമേത ബലാനുഗതോ ഭവൻ പുരമഗാഹത ഭീഷ്മകമാനിത ദ്വിജസുതം തൊതുപാഗമവാദിനം ധൃതരസാ തരസാ പ്രണനാമസാം. അന്വയം: ബലസമേത ബലാനുഗത ഭവാൻ ഭീഷ്മകമാനിത പുരം അഗാഹത തൊതുപാഗമവാദിനം ദ്വിജസുതം സാ തരസാ ധൃതരസാ
പ്രണനാമ. അർത്ഥം നോക്കാം. ബലസമേത ബലാനുഗത ഭവാൻ, സൈന്യങ്ങളോടുകൂടി ബലഭദ്രൻ പിന്നിലുള്ള അവിടുന്ന് ഭീഷ്മകമാനിത, ഭീഷ്മകനാൽ സൽക്കരിക്കപ്പെട്ടുകൊണ്ട് പുരം അഗാഹത, കുണ്ടിരപുരത്തിൽ എത്തിച്ചേർന്നു. തുതുവാഗമവാദിനം ദ്വിജസുതം സാതരസാ ധൃതരസാ പ്രണനാമ. നിന്ദ്രവടി എത്തിയിട്ടുണ്ട് എന്ന് ബ്രാഹ്മണൻ പറഞ്ഞു. രുക്മിണി അത് കേട്ട് വളരെയധികം സന്തോഷിച്ചു, ആ ബ്രാഹ്മണനെ നമസ്കരിച്ചു. ഭുവനകാന്തമപേക്ഷ്യ ഭവദ്വപോർ നൃപസുതസ്യ നിശമ്യ ചേഷ്ടിതം വിപുലഖേദജുഷാം പുരവാസിനം സരുതിതേരുതിതേരകമൻ നിശം. അന്വയം. ഭുവനകാന്തം ഭവദ്വപു അപേക്ഷ്യ നൃപസുതസ്യ ചേഷ്ടിതം നിശമ്യ ച വിപുല ഖേദജുഷാം പുരവാസിനാം സരുദിതൈഹി ഉദിതൈഹി നിശാം അഗമത്. അർത്ഥം നോക്കാം. ഭുവനകാന്തം ഭവദ്വപു അപേക്ഷ്യ, ലോകത്തിൽ വെച്ച് ഏറ്റവും സുന്ദരനായ അവിടുത്തെ മനോഹരമായ ആ ശരീരം കാണുകയും നൃപസുതസ്യ ചേഷ്ടിതം നിശമ്യജ, രാജകുമാരനായ രുക്മിയുടെ പ്രവൃത്തി കേൾക്കുകയും ചെയ്തപ്പോൾ വിപുല ഖേദജുഷാം പുരവാസിനം സരുദിതൈ ഉദിതൈഹി നിശാം അഗമത്. വലിയ സങ്കടത്തിൽ അകപ്പെട്ട നഗരവാസികളുടെ കരച്ചിലും പറച്ചിലുമായി രാത്രി കടന്നുപോയി. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വിജൻ എത്തിച്ചു കൊടുത്ത സന്ദേശം കേട്ടിട്ട് ഉടനെ തന്നെ കുണ്ടിലത്തിലേക്ക് തേരിൽ കയറി പുറപ്പെട്ടു. ആ ദ്വിജനോടുകൂടി ബലരാമൻ സൈന്യങ്ങളോടുകൂടെ കൂടെ ഉണ്ടായിരുന്നു. അവർ ഇരുവരും ഭീഷ്മക രാജാവിനാൽ സൽക്കരിക്കപ്പെട്ടുകൊണ്ട് കുണ്ടിലത്തിൽ എത്തി. ഭഗവാൻ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് ബ്രാഹ്മണകുമാരൻ പറഞ്ഞപ്പോൾ രുക്മിണി വളരെയധികം സന്തോഷിച്ചു. ആ ബ്രാഹ്മണനെ ആദരവോടുകൂടി നമസ്കരിച്ചു. ലോകത്തിൽ ഏറ്റവും കോമളശരീരനായ ഭഗവാന്റെ ഉടലിൽ കണ്ടപ്പോൾ ആ മനോഹര കാന്തിയിൽ ആകൃഷ്ടയായി. രാജകുമാരനായ രുക്മിയുടെ പ്രവൃത്തികൾ കേൾക്കുകയും ചെയ്തപ്പോൾ വലിയ സങ്കടത്തിൽ അകപ്പെട്ട നഗരവാസികൾ വല്ലാതെ വിഷമിച്ചു. അവർക്ക് ഖേദമുണ്ടായി, അവർ കരച്ചിലും പറച്ചിലുമായി. അങ്ങനെ രാത്രി കഴിഞ്ഞുപോയി. തദനു വന്ദിതുമിന്ദുമുഖീ ശിവം വിഹിതമംഗലഭൂഷണഭാസുര നിരഗമത് ഭവദർപ്പിത ജീവിത സ്വപുരത പുരത സുഭടാവൃത. അന്വയം. തദനു ഭവദർപ്പിത ജീവിത ഇന്ദുമുഖി വിഹിത മംഗലഭൂഷണഭാസുര പുരത സുഭടാവൃത ശിവം വന്ദിതും സ്വരപുരത നിരഗമത്. അർത്ഥം. തദനു ഭവദർപ്പിത ജീവിത ഇന്ദുമുഖി, അതിനുശേഷം അവിടത്തേക്ക് തൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ച ഇന്ദുമുഖിയായ രുക്മിണി വിഹിത മംഗലഭൂഷണഭാസുര അലങ്കാരങ്ങളണിഞ്ഞ് വളരെയധികം ശോഭിച്ചുകൊണ്ട് പുരത മുമ്പിൽ സുഭടാവൃത ശിവം വന്ദിതും സ്വരപുരത നിരഗമത്. ശൂരന്മാരായ പടയാളികളുമായി ശ്രീ പാർവതിയെ വന്ദിക്കുവാൻ വേണ്ടി തൻ്റെ അന്തപുരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. അങ്ങനെ ആ ക്ഷേത്രത്തിലേക്ക് യാത്രയായി. രുക്മിണി തൻ്റെ ജീവിതം ഭഗവാനായിട്ട് സമർപ്പിച്ചിരുന്നു. ഭഗവാൻ എങ്ങനെയാണ് തന്നെ കൊണ്ടുപോവുക എന്നാലോചിച്ച് ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തു. അത് നേരത്തെ സന്ദേശത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്.
ശിവക്ഷേത്രത്തിലേക്ക്, പാർവതിയെ ദർശിക്കാനായിട്ട് പാർവതി ക്ഷേത്രത്തിലേക്ക് പോകും. അപ്പോൾ തന്നെ ഹരിച്ച് കൊണ്ടുപോകണം എന്നതായിരുന്നു സന്ദേശത്തിൻ്റെ കാതൽ. അങ്ങനെ ശ്രീ പാർവതിയെ വന്ദിക്കുവാനായിട്ട് പടയാളികളോടുകൂടി, അകമ്പടിയോടുകൂടി, അന്തപുര സ്ത്രീകളോടുകൂടി, വന്ദിതകളായ ബ്രാഹ്മണ സ്ത്രീകളോടുകൂടി രുക്മിണി പുറപ്പെട്ടു. കുലവധൂമിരുമേത്യ കുമാരിക ഗിരിസുതം പരിപൂജ്യ ച സാദരം മുഹുരയാചത തത്പദപങ്കജേ നിവദിത പതിതം തവ കേവലം. അന്വയം കുമാരിക കുലവധൂഭി ഉപേത്യ സാദരം ഗിരിസുതാം ച പരിപൂജ്യ തത്പദപങ്കജേ നിവദിത കേവലം തവ പതിതം മുഹു അയാചത. അർത്ഥം നോക്കാം. കുമാരിക കുലവധൂഭി ഉപേത്യ രാജകുമാരിയായ രുക്മിണി മംഗല സ്ത്രീകളോടുകൂടി ചേർന്നിട്ട് സാദരം ഗിരിസുതാം ച പരിപൂജ്യ ഭക്തിയോടുകൂടി ശ്രീ പാർവതിയെ തൊഴുത് വന്ദിച്ചു. തത്പദപങ്കജേ നിപതിത കേവലം തവ പതിതാം മുഹു അയാചത. ആ ദേവിയുടെ, ശ്രീ പാർവതീ ദേവിയുടെ പദാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിച്ച് നിന്ദിരുപടി ഭർത്താവായി ഭവിക്കണയെ എന്ന് മാത്രം വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു. ഭാഗവതം ദശമസ്കന്ധം 22 അധ്യായത്തിൽ നിന്ന് നാം കേട്ടിട്ടുണ്ട് കാത്യായന്യ അർച്ചനവ്രതം അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ഗോപ നാരിമാര് കാത്യായനി മഹാമായേ മഹായോഗിന്യധീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ എന്ന പ്രാർത്ഥനയോടുകൂടി ശ്രീ പാർവതിയെ വന്ദിക്കുന്നതായിട്ട്. ഇവിടെ അതുപോലെ ശ്രീകൃഷ്ണ ഭഗവാനെ ഭർത്താവായി കിട്ടാനായിട്ട് രുക്മിണി ദേവി നമസ്യേ ത്വാംബികേ ഭീക്ഷണം സ്വസന്താനയുതാം ശിവം ഭൂയാൽ പതിർമേ ഭഗവാൻ കൃഷ്ണസ്തദനുമോദതം എന്ന് പ്രാർത്ഥിച്ച് വീണ്ടും വീണ്ടും നമസ്കരിച്ചു. അങ്ങനെ ശ്രീ പാർവതീ ദേവിയോട് ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് രുക്മിണി ദേവി പരിവാരസമേതം പുറത്തേക്ക് കടന്നു, തിരിച്ച് യാത്രയായി. ആ സമയത്ത് സമവലോക കുതൂഹല സങ്കുലേ നൃപകുലേ നിവൃതം ത്വയി ചാസ്തിതേ നൃപസുതാ നിരകാ ഗിരിജാലയാ സുരുചിരം രുചിരഞ്ജിത ദിമുഖാം. എന്നെ നോക്കൂ. നൃപകുലേ സമവലോക കുതൂഹല സങ്കുലേ ത്വയി നിവൃതം ച സ്ഥിതേ നൃപസുത രുചിരഞ്ജിത ദിങ്മുഖ ഗിരിജാലയാ സുരുചിരം നിരഗാത്. രാജാക്കന്മാര് രുക്മിണിയെ കാണാനുള്ള അതിമോഹം കൊണ്ട് അങ്ങനെ തിക്കി തിരക്കി നിൽക്കുന്നുണ്ട്. ത്വയി നിവൃതം ച സ്ഥിതേ നിന്ദിരവടി അനങ്ങാതെ നിൽക്കുന്നു. നൃപസുത രുചിരഞ്ജിത ദിങ്മുഖ രാജകുമാരി രുക്മിണി ആ പ്രദേശത്തെ മുഴുവൻ സൗന്ദര്യത്താൽ ശോഭിപ്പിച്ചുകൊണ്ട് ഗിരിജാലയാ സുരുചിരം നിരകാ ദേവീ ക്ഷേത്രത്തിൽ നിന്ന് വളരെ കൗതുകത്തോടെ ശോഭയോടെ പുറപ്പെട്ടു. അവിടെ രുക്മിണി ദേവി ക്ഷേത്രത്തിൽ ശ്രീപാർവതിയെ വന്ദിക്കാൻ പോയിട്ടുണ്ട് പരിവാര സമേതം എന്നറിഞ്ഞ അർത്ഥികളായ രാജാക്കന്മാർ മുഴുവൻ രുക്മിണിയെ കാണാനുള്ള കൊതി കൊണ്ട്, അതിമോഹം കൊണ്ട് അങ്ങനെ തിക്കി തിരക്കി നിൽക്കുകയാണ്. പക്ഷെ ഭഗവാൻ അനങ്ങാതെ നിൽക്കുന്നു. രുക്മിണി ആ സമയത്ത് തൻ്റെ ശരീരകാന്തിയാൽ ആ പ്രദേശത്തെ ആകെ ശോഭിപ്പിച്ചുകൊണ്ട് ദേവീക്ഷേത്രത്തിൽ നിന്ന് തിരിച്ച് യാത്രയായി. ഭുവനമോഹനരൂപരുചാതയാ വിവശിതാഖിര രാജകദംബയാ
ത്വമവിദേവ കടാക്ഷ വിമോക്ഷണേഹി പ്രമദയാമദയാഞ്ജഗൃഷേമനാക്ക്. അന്വയം നോക്കൂ. ഭുവന മോഹന രൂപരുച വിവശിതാഖില രാജകദമ്പയാ തയാ പ്രമദയാ ദേവ ത്വം അഭി കടാക്ഷ വിമോക്ഷണേഹി മനാക്ക് മദയാഞ്ജഗൃഷേ. അർത്ഥം, ഭുവന മോഹന രൂപരുച, ലോകത്തെ മുഴുവൻ മോഹിപ്പിക്കുന്ന ശരീര കാന്തി പൂണ്ട് വിവശിതാഖില രാജകദമ്പയാതയാ പ്രമദയാ സർവരാജാക്കന്മാരെയും പരവശരാക്കി തീർത്ത യുവതിയായ ആ രുക്മിണീദേവി, ദേവാ ത്വമവി കടാക്ഷ വിമോക്ഷണേഹി മനാക്ക് മദയാഞ്ജകൃഷേ. അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങേക്കൂടി തൻ്റെ കടക്കൺ വീക്ഷണത്താൽ അല്പമൊന്ന് മയക്കുകയുണ്ടായി, മോഹിപ്പിക്കുകയുണ്ടായി. ലോകത്തെ തൻ്റെ ശരീരഭംഗി കൊണ്ട് മോഹിപ്പിക്കുന്നവളാണ് രുക്മിണി. അത്ര അധികം സൗന്ദര്യമുള്ള ആ രുക്മിണി അവിടെയുള്ള തടിച്ചുകൂടിയ രാജാക്കന്മാരെ, തന്നെ കാംക്ഷിച്ച് വന്നവരായ ആ രാജാക്കന്മാരെ മുഴുവൻ കാമപരവശരാക്കി തീർത്തു. ഭഗവാനെ പോലും രുക്മിണിയുടെ ആ കടാക്ഷ വീക്ഷണം അല്പമൊന്ന് മോഹിപ്പിച്ചില്ലേ? ക്വനു ഗമിഷ്യസി ചന്ദ്രമുഖീതിതം സരസമേത്യകരേണ ഹരൻ ക്ഷണാൽ സമധിരോപ്യരഥം ത്വമപാഹൃത ഭുവി തതോ വിതതോ നിനദോ വിഷം. അന്വയം, ചന്ദ്രമുഖി ക്വനു ഗമിഷ്യസി ഇതി സരസം ഏത്യ ത്വം ക്ഷണാൽ താം കരേണ ഹരൻ രഥം സമധിരോപ്യ അപാഹൃത തദ്വിഷാം നിനദ ഭുവി വിതത. അർത്ഥം, ചന്ദ്രമുഖി ക്വനു ഗമിഷ്യസി, അലയോ ചന്ദ്രമുഖി, നീ എവിടെയാണ് പോകാൻ തുടങ്ങുന്നത്? ഇതി സരസം ഏത്യ ത്വം ക്ഷണാൽ താം എന്ന് സരസമായി പറഞ്ഞടുത്ത് എന്ന് ഭഗവാൻ വേഗത്തിൽ ആ രുക്മിണിയെ കരേണഹരൻ രഥം സമധിരോപ്യ അപാഹൃത കൈകൊണ്ട് പിടിച്ച് തേരിൽ കയറ്റി അപഹരിച്ച് കൊണ്ടുപോയി. തത ദുഷാം നിനത ഭുവി വിതത. അപ്പോൾ ശത്രുക്കളുടെ ശബ്ദം ഭൂമിയിൽ പൊങ്ങി പരന്നു. അങ്ങനെ ദേവീക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് കടന്ന രുക്മിണീദേവിയുടെ അടുത്ത് ചെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ, അല്ല സുന്ദരിയായ രുക്മിണി, നീ എവിടെ കാണ പോകുന്നത് എന്ന് സരസമായി പറഞ്ഞുകൊണ്ട് അവളുടെ കരം പിടിച്ച് തേരിൽ കയറ്റി അവിടെ നിന്ന് അപഹരിച്ചു കൊണ്ടുപോയി. അപ്പോൾ അവിടെ തടിച്ചുകൂടിയ ശത്രുക്കളുടെ ശബ്ദം ഉയർന്നു പൊങ്ങി, അവിടെ ആകെ കോലാഹലമായി. കൊന്നുകഥ പശുപാല ഇതി ക്രുധ ൃതരണായുഭിശ്ചിതാന്ദ്രഭവാനുദചല്യതൈരഹോ പിശുനകൈശുനകൈരിവ കേസരി. അന്വയം, പശുപാല കൊനുഗത ഇതി ക്രുധ കൃതരണാനൃപ യദുഭിജിതാ ച ഭവാൻ തു ശുനകൈ കേസരി ഇവ പിശുനകൈ അത ന ഉദചാല്യത അഹോ. അർത്ഥം, പശുപാല കൊനുഗത ഇതി ക്രുധ കൃതരണ നൃപ, ആ മാട് മേയ്ക്കുന്നവൻ എവിടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് കോപിച്ച് യുദ്ധത്തിനായി പുറപ്പെട്ട രാജാക്കന്മാരെ, യദുവി ജിതാച്ച വരഭദ്രാദി യാദവന്മാർ തോൽപ്പിക്കുകയും ചെയ്തു. ഭവാൻ തുശുനകൈഹി കേസരി ഇവ, അവിടുത്തെ ആകട്ടെ നായ്ക്കൾക്ക് സിംഹത്തെ എന്ന പോലെ, പിശുനകൈഹി അത ന ഉദജാല്യത അഹോ. ദുഷ്ടന്മാരായ ആ രാജാക്കന്മാർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അത്ഭുതം.
അല്ല, മാട് വെച്ച് നടക്കുന്ന നീ എവിടെയാ പോയത് എന്ന് പറഞ്ഞുകൊണ്ട് കോപിച്ച് യുദ്ധത്തിനായി പുറപ്പെട്ട രാജാക്കന്മാർ ജരാസന്ധൻ, സാൽവൻ മുതലായ ശിശുപാലൻ്റെ സുഹൃത്തുക്കളായ രാജാക്കന്മാർ, അവരെ എല്ലാം ബലഭദ്രരും സാത്യകി കൃതവർമാവ് മുതലായവരും യാദവന്മാരെല്ലാം കൂടി തോൽപ്പിച്ചോടിച്ചു. ഭഗവാനെ ആകട്ടെ, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നായ്ക്കൾക്ക് സിംഹത്തെ എന്ത് ചെയ്യാൻ കഴിയും? ദുഷ്ടന്മാരായ ആ രാജാക്കന്മാർക്ക് അനങ്ങാൻ സാധിച്ചില്ല. അത്ഭുതമെന്നേ പറയണ്ടു. തദനു രുക്മിണമാഗതമാഹവേ വധമുപേക്ഷ്യ നിബദ്ധ്യ വിരൂപയൻ കൃതമതം പരിമുച്യ വിലോക്തിഭേ പുരമയാരമയാ സഹകാന്തയാ. അന്വയം തദനു ആഹവേ ആഗതം രുക്മിണം വധം ഉപേക്ഷ്യ നിബദ്ധ്യ വിരൂപയൻ കൃതമതം വിലോക്തിഭേ പരിമുച്യ രമയാ കാന്തയാ സഹ പുരം അയാ. അർത്ഥം തദനു ആഹവേ ആഗതം രുക്മിണം വധം ഉപേക്ഷ്യ. പിന്നീട് യുദ്ധത്തിനായിട്ട് നേരിട്ട, ഭഗവാനെ നേരിട്ട് വന്ന് എതിർത്ത രുക്മിയെ കൊല്ലാതെ നിബദ്ധ്യ വിരൂപേൻ ഹൃദമതം പിടിച്ചു കെട്ടി താടിയും തലയുമൊക്കെ മുണ്ഡനം ചെയ്ത്, തല മുണ്ഡനം ചെയ്ത് വിരൂപനാക്കി അയാളെ ഉള്ള അഹങ്കാരം മുഴുവൻ നശിപ്പിച്ച് അപമാനിച്ച് ബലോക്തിഭി പരിമുച്യ, ബലഭദ്രർ പറയാൽ കൊല്ലാതെ വിട്ടു. രമയാകാന്തയാ സഹ പുരം അയാ. അനന്തരം ലക്ഷ്മീദേവിയാകുന്ന രുക്മിണിയോടുകൂടി ഭഗവാൻ ദ്വാരകാപുരിയിലേക്ക് മടങ്ങി. ഈ ജരാസന്ധൻ, സാലുൻ മുതലായവരൊക്കെ ശിശുപാലനോടൊപ്പം തോറ്റു ഓടിപ്പോയെങ്കിലും രുക്മിണിയുടെ മൂത്ത സഹോദരനായ രുക്മി ഭഗവാനെ എതിരിട്ട് വന്നു. ആ സമയത്ത് ഭഗവാൻ ക്രോധാവേശത്താൽ അവനെ പിടിച്ചു കെട്ടി തല മുണ്ഡനം ചെയ്ത് അപമാനിച്ചു. അവനെ വധിക്കാതെ വിട്ടത് ബലഭദ്രൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. രുക്മിണിയുടെ സഹോദരനല്ലേ, അതുകൊണ്ട് വെറുതെ വിടണം എന്ന് ബലഭദ്രൻ പറഞ്ഞതുകൊണ്ട് ജ്യേഷ്ഠൻ്റെ അഭിപ്രായം മാനിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ രുക്മിയെ കൊല്ലാതെ വിട്ടു. നവസമാഗമലജ്ജിതമാനസംപ്രണയ കൗതുകജൃംഭിതമന്മഥം അരമയ ഖലു നാഥ യഥാസുഖം രഹസിതം ഹസിതാംശുലസന്മുഖിം. അന്വയം നവസമാഗമലജ്ജിതമാനസാം പ്രണയ കൗതുകജൃംഭിതമന്മഥാം ഹസിതാംശുലസന്മുഖിം താം നാഥ ത്വം രഹസി യഥാസുഖം അരമയ ഖലു. അർത്ഥം നോക്കാം. നവസമാഗമലജ്ജിതമാനസാം, പുതിയ ചേർച്ചയാൽ മനസ്സിൽ അല്പം നാണം പൂണ്ടുകൊണ്ട് പ്രണയ കൗതുകജൃംഭിതമന്മതാം, പ്രേമം കൊണ്ടും സന്തോഷം കൊണ്ടും കാമവികാരം വർദ്ധിച്ചുകൊണ്ട് ഹസിതാംശുലസന്മുഖിം മന്ദഹാസം കൊണ്ട് മുഖം തെളിഞ്ഞിട്ടുള്ള താം നാഥ ആ രുക്മിണിയെ ഗുരുവായൂരപ്പ നിന്തിരുവടി രഹസ്യ യഥാസുഖം വിജനസ്ഥലത്ത് സുഖം വർദ്ധിക്കുമാർ അരമയ ഖലു രമിപ്പിച്ചുവല്ലോ. അല്ലയോ ഭഗവാനെ, പുതിയ ഈ ചേർച്ചയാൽ മനസ്സിൽ അല്പം നാണം കൊള്ളുന്ന, പ്രേമത്താലും സന്തോഷത്താലും കാമവികാരത്താലും മന്ദഹസിച്ചുകൊണ്ട് മുഖം തെളിഞ്ഞു നിൽക്കുന്ന ആ രുക്മിണിയെ അലയോ ഗുരുവായൂരപ്പ നെന്തിരുവടി ഏകാന്ത സ്ഥലത്ത്
രുക്മിണിയുടെ ഇഷ്ടത്തിന് വഴങ്ങിക്കൊണ്ട് രമിപ്പിച്ചുവല്ലോ. വിവിധ നർമ്മഭിരേവമഹർനിശം പ്രമദമാകലയൻ പുനരേകത ഋജുമതേകിര വക്രഗിരാഭവൻ വരതനോരതനോദതിലോലതം അന്വയം. ഏവം അഹർനിശം വിവിധ നർമ്മഭി പ്രമദം ആകലയൻ ഭവാൻ പുന ഏകദാ ഋജുമതേ വരതനോ വക്രഗിര അതിലോലതം അതനോഖില. അർത്ഥം ഏവം അഹർനിശം വിവിധ നർമ്മഭി പ്രമദം ആകലയൻ ഭവാൻ. ഈ വിധത്തിൽ പകലും രാത്രിയും പലതരം നേരം പോക്കുകൾ പറഞ്ഞ് സന്തോഷം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന അല്ലയോ ഭഗവാനെ അങ്ങ് പുന ഏകദാ ഋജുമതേ വരതനോ. പിന്നെ ഒരു ദിവസം ബുദ്ധിക്ക് അല്പം പോലും കാപട്യമില്ലാത്ത സുന്ദരിയായ ആ രുക്മിണിക്ക് വക്രഗിര അതിലോലതാം അതനോഖില. കപടവാക്ക് പറഞ്ഞ് അതിയായ ദുഃഖ ചാഞ്ചല്യം ഉണ്ടാക്കിക്കൊടുത്തു. ഇവിടെ രാവും പകലും രുക്മിണിയെ സന്തോഷിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞിരുന്ന ഭഗവാൻ ഒരു ദിവസം അല്പം പോലും മനസ്സിൽ കളങ്കം ഏശാത്ത സുന്ദരിയായ ആ രുക്മിണി ദേവിയെ കപടവാക്കുകൾ കൊണ്ട് ഒരു രസത്തിന് വേണ്ടി ദുഃഖിതയാക്കി തീർത്തു. ശ്രീമദ് ഭാഗവതം 60-ാം അധ്യായം കർഹിച്ചിത് അധ്യായം, അതിൽ വർണ്ണിച്ചിരിക്കുന്ന കൃഷ്ണ രുക്മിണി സംവാദമാണ് ഇവിടെ സൂചിപ്പിച്ചത്. രുക്മിണി തന്നെ എന്തിനാണ് സ്വീകരിച്ചത്? നിഷ്കിഞ്ചനായ തന്നെ, പേടിച്ച് ഓടി കടലിൽ പോയി ഒളിച്ച തന്നെ, ഈ കേമന്മാരായ ശിശുപാലൻ, ജരാസന്ധൻ, സാല്വൻ, ദന്തവക്രൻ മുതലായ രാജാക്കന്മാരെ ഒക്കെ, നിന്നെ അർത്ഥിച്ചു വന്നവരായ അവരെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഒന്നുമില്ലാത്ത, ഒന്നിനും കൊള്ളാത്ത എന്നെ എന്തിനാ സ്വീകരിച്ചത് എന്നൊക്കെ പറഞ്ഞ് രുക്മിണിയെ, രുക്മിണിയുടെ മനസ്സിനെ വല്ലാതെ ഒന്ന് പരീക്ഷിച്ചു. അതൊരു പരീക്ഷണമായിരുന്നു രുക്മിണിയുടെ പ്രതികരണം അറിയാൻ, രുക്മിണിയുടെ അല്പമുള്ള അഹങ്കാരമൊന്ന് ശമിപ്പിക്കാൻ. കർഹിച്ചിത് എന്ന അധ്യായമാണ് ഈ കഥാഭാഗം വിവരിക്കുന്നത്. തദ്ധികൈരഥലാളനകൗശലേ പ്രണയിനീമധികം സുഖയന്നിമം ഐ മുകുന്ദ ഭവചരിതാനിന പ്രഗതതാം ഗതതാന്തിമപാകുരു. അന്വയം. അഥ തദ്ധികൈ ലാളനകൗശലൈ പ്രണയിനീം ഇമാം അധികം സുഖയൻ ത്വം ഐ മുകുന്ദ ഭവചരിതാനി പ്രഗതതാം ഗതതാന്തിം അപാകുരു. അർത്ഥം നോക്കാം. അഥ അനന്തരം തദ്ധികൈ ലാളനകൗശലൈ വലിയ സന്തോഷപ്രദങ്ങളായ സൂത്രങ്ങൾ കൊണ്ട് പ്രണയിനീം ഇമാം അധികം സുഖയൻ ത്വം പ്രേമഭാജനമായ രുക്മിണി ദേവിയെ പണ്ടത്തേക്കാളധികം സുഖിപ്പിച്ചു കൊണ്ടിരുന്ന ആ ഭഗവാൻ, അങ്ങനെയുള്ള മുകുന്ദ അല്ലയോ മോക്ഷപ്രദനായ ഗുരുവായൂരപ്പ, ഭവചരിതാനി പ്രഗതതാം ഗതതാന്തിം അപാകുരു. അവിടുത്തെ കഥകളെ വർണ്ണിക്കുന്ന എൻ്റെ രോഗപാരവശ്യം ഇല്ലാതാക്കി തരണമേ. ഭഗവാൻ രുക്മിണിയെ ഒന്ന് പരീക്ഷിക്കാൻ ശ്രീമദ് ഭാഗവതം 10-ാം ഷഷ്ടിതമോധ്യായം, അതായത് കർഹിച്ചിത് അധ്യായം, ഒരിക്കൽ യാദൃശ്ചികമായി സംഭവിച്ച ഒരു കഥ സൂചിപ്പിക്കുന്ന ഈ അധ്യായത്തിലെ കഥാഭാഗം സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ദശകം അവസാനിപ്പിക്കുന്നത്. അവിടെ കൃഷ്ണനും രുക്മിണിയും തമ്മിലുള്ള സംവാദം,
രാജപുത്രി എന്ന് വിളിച്ചുകൊണ്ട് നീ എന്തിനാ എന്നെ സ്വീകരിച്ചത്? അവിടെ കേവന്മാരായ ജരാസന്ധനും ദന്തവക്രനും ശിശുപാലനും സാലുവിനും ഒക്കെ ഉണ്ടായിരുന്നില്ലേ? അവരെ ആരെയെങ്കിലും സ്വീകരിക്കാമായിരുന്നില്ലേ? നിഷ്കിഞ്ചനല്ലേ ഞാൻ പേടിച്ച് ദ്വാരകയിൽ കടലിൽ പോയി ഒളിച്ചവനല്ലേ എന്നൊക്കെ പറഞ്ഞ്, ഇനിയും നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞ് രുക്മിണിയെ പരിഭ്രമിപ്പിച്ച് പരവശയാക്കി ഒടുവിൽ സാന്ത്വനിപ്പിക്കുന്ന രംഗം വർണ്ണിക്കുന്ന കർഹിച്ചിത് അധ്യായത്തിലെ കഥാഭാഗം കൂടി സൂചിപ്പിച്ചുകൊണ്ട് അങ്ങനെ പിന്നീട് രുക്മിണിയോടുകൂടി വളരെയധികം സന്തോഷത്തോടു കൂടി കഴിഞ്ഞ ആ ഭഗവാന്റെ കാരുണ്യത്തെ തനിക്ക് ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദശകം സമാപിക്കുകയാണ്. ഭഗവാൻ ശ്രോതാക്കളായ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ കടാക്ഷത്തിനായി അനുഗ്രഹത്തിനായി വീണ്ടും വീണ്ടും അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ ഭഗവാന്റെ പാദങ്ങളിൽ മനസ്സാ നമിക്കുന്നു, ശിരസാ നമിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.